ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പം നീ ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പം ബീഫ് ഇഷ്ടമില്ലാത്തവർ നമ്മുടെ ഇടയിൽ കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നുള്ള വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണക്കാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുക. അപ്പോൾ എന്തായാലും വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രമിക്കുക. അത് ചൂടായ ശേഷം അതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് പൊട്ടി തുടങ്ങുമ്പോൾ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പിലും പൊട്ടി ശരി ഒന്ന് നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. നല്ലൊരു മീഡിയം സൈസ് വലിപ്പമുള്ളൊരു സവാളയാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും പിന്നെ 1/2 ടീസ്പൂൺ വലിയ ജീരകം കൂടെ ചതച്ചെടുത്തത് ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് പച്ചമുളകൊന്നും മാറുന്നത് വരെ. അതിനുശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അത് നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അളവാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അളവ് കൂട്ടുമ്പോൾ അതിനനുസരിച്ച് കൂട്ടി കൊടുക്കുക. ഞാനൊരു 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ വേറെ പ്രത്യേകിച്ച് പൊടികളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ പൊടികളൊക്കെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കതിൻ്റെ പച്ചമുളം മാറുന്നത് വരെ. അതിനുശേഷം നമുക്കിതിലേക്ക് കഴുകി ഊറ്റി വെച്ച ബീഫ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അപ്പോൾ ഇതിൻ്റെ പൊടികളുടെ പച്ചമുളകൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീഫ് ചേർത്തതിന് ശേഷം ഈ മസാലകളും ബീഫും ആയിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. എന്നാലേ ഈ ബീഫിലേക്ക് ഈ മസാല നന്നായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. അതിനുശേഷം നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പാനിൽ തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് ടൈം എടുക്കും വേവാൻ, കാരണം ബീഫിന് അത്യാവശ്യം വേവുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് നമ്മൾ വെള്ളം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ആ മസാല ഉണ്ടാക്കിയ പാത്രത്തിൽ ബാക്കിയുള്ള കുറച്ച് പൊടികൾ കാണുമല്ലോ, ആ പൊടികളും കൂടെ അതിലേക്കൊന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം, 1/4 ഗ്ലാസ്സൊക്കെ ഉണ്ടാവും വെള്ളം, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് കുക്കറൊന്ന് അടച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ നമ്മൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. അതായത് 1 വിസിൽ വരുന്നത് വരെ. 1 വിസിൽ വന്നതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് 1 20 മിനിറ്റ് വരെ വേവിച്ചെടുക്കുക. ആ ടൈം കൊണ്ട് എന്തായാലും ബീഫ് വെന്തിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ മസാല ഉണ്ടാക്കി അതേ പാനിൻ്റെ അടുപ്പിൽ വെച്ചിട്ട് ഈ ബീഫ് വേവിച്ചതിൽ തുറന്ന് നോക്കിയപ്പോൾ കുറച്ച് എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. ആ എണ്ണ ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില, പിന്നെ 1 ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിച്ച് അതിലേക്ക് ഇനി ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബീഫ് വേവിക്കുമ്പോൾ കുറവ് തോന്നുന്നത് വേവിച്ചാൽ ഒന്നുകൂടി വേവിച്ചെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വെള്ളമൊന്നുമില്ല, ആവശ്യത്തിന് ഒന്ന് വറ്റിച്ചെടുക്കാൻ മാത്രമുള്ള വെള്ളമേ ഉള്ളൂ. അപ്പോൾ ആ വെള്ളം ഞാനൊന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞിട്ട് ഇതുപോലെ ബീഫ് വെള്ളമൊന്നുമില്ലാണ്ട് ഇങ്ങനെ റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ ബീഫ് റോസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഏത് നെയ്ച്ചോറിൻ്റെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റുകൾ ഇടുക. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും ഓളം ദോഷം കൊടുക്കാനും മറക്കരുത്. താങ്ക് യു.